ഹായ് ഹലോ, ഇന്ന് നമുക്ക് തന്തൂരി ചിക്കൻ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അത് നമ്മൾ തവയിലാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു 3 ഇഞ്ച് സൈസിലുള്ള ഇഞ്ചി, ഒരു 8 വെളുത്തുള്ളി, ഒരു പച്ചമുളക്, 1 ടീസ്പൂൺ ഉപ്പ്, ഇത്രയും നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി ഇതൊരു പരന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത് അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ചാറ്റ് മസാല, 1/2 ടീസ്പൂൺ ഗരം മസാല, ഇത്രയും ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈരും ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മസാലയൊക്കെ ഒന്ന് പിടിപ്പിച്ചെടുക്കാം. നന്നായി പിടിപ്പിച്ചതിന് ശേഷം നമുക്കിത് 2 മണിക്കൂറൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ 2 മണിക്കൂറിന് ശേഷം നമുക്കൊരു പാൻ എടുക്കാം. പാനിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ബട്ടറും അതിനോടൊപ്പം 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴേക്കും നമുക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ 2 വശവും നന്നായി വേവിച്ചെടുക്കാം. ചിക്കൻ ആ സ്മോക്കി ഫ്ലേവറും തന്തൂരിൽ ചെയ്ത എഫക്റ്റും ഒക്കെ കിട്ടാനായിട്ട് നമ്മൾ ഫുഡ് വെറൈറ്റിയൊക്കെ ഉണ്ടാക്കുന്ന ഗ്രില്ലുണ്ടല്ലോ, ആ ഗ്രില്ലിലേക്ക് നമുക്ക് ചിക്കൻ വേവിച്ചത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഫ്ലെയിം സിമ്മിലിട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇതിന് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുക്കാം. അപ്പോഴത്തേക്കും ആ സ്മോക്കി എഫക്റ്റും ആ ഒരു കരിവും ഒക്കെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്മോക്കി ഫ്ലേവറുള്ള തവയിൽ റെഡിയാക്കിയെടുത്ത തന്തൂരി ചിക്കൻ ഇതാ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സിമ്പിളായിട്ട് നമുക്കിത് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.